Dear students, all of you, good morning. Social Movement and Politics in India എന്ന പേരിൽ MPSC 007 എന്നൊരു പേപ്പർ MPS സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഇതിലെ ഏതാനും യൂണിറ്റുകൾ ഞാൻ വീഡിയോ ക്ലാസ്സുകളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ എക്സാമിന് സപ്പോർട്ട് ചെയ്യുക എന്ന തരത്തിലെ MPSC 007 ആ ഒരു തലത്തിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ലെസൺ പാർട്ടാണ് ഇന്ന് തരുന്നത്. യൂണിറ്റ് 4 ഡെമോക്രറ്റൈസേഷൻ ആൻഡ് ചേഞ്ചിങ് നേച്ചർ ഓഫ് ഇന്ത്യൻ സൊസൈറ്റി. ഇൻട്രൊഡക്ഷൻ നോക്കിയാൽ ഇന്ത്യൻ ഡെവലപ്മെൻറ്റ് അതിൻ്റെ ഒരു ക്ലോസ് ലുക്ക്, അതും ഇൻഡിപെൻഡൻസിന് ശേഷമുള്ളത് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം എന്താണ്? ഇറ്റ് ബ്രിങ്സ് us ടു ദി റിയലൈസേഷൻ ദാറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഓഫ് ഡെമോക്രസി. ജനാധിപത്യം യാഥാർത്ഥ്യമായി തീരുന്നതും അതിനോടൊപ്പം തന്നെ എക്കണോമിക് ഡെവലപ്മെൻറ്റ്, ഐഡിയ ഓഫ് ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസ്, ഇവയെല്ലാം തന്നെ ഒരു ട്രഡീഷണൽ സൊസൈറ്റിയെ വളരെയധികം മാറ്റിമറിക്കുവാൻ സഹായിച്ചു എന്നുള്ളതാണ്. ദ സ്റ്റേറ്റ് ഹാസ് ബീൻ സെൻട്രൽ ഇൻസ്ട്രുമെൻറ്റ് ഓഫ് ചേഞ്ച്. അപ്പോൾ ഇവിടെ ഈ ചേഞ്ചസ് കൊണ്ടുവരുവാനായിട്ടുള്ള ആയുധം ഏതാ? ഇൻസ്ട്രുമെൻറ്റ് സ്റ്റേറ്റാണ്. പൊളിറ്റിക്സ് ഹാസ് പെർഫോംഡ് ദ റോൾ ഓഫ് ആൻ ഏജൻറ്റ് ഇൻ ഫെസിലിറ്റേറ്റിംഗ് ദിസ് ട്രാൻസ്ഫോർമേഷൻ. അപ്പോൾ ഇത്തരത്തിലെ സാമൂഹ്യ പരിവർത്തനം സമൂഹത്തിൽ കൊണ്ടുവരുന്നതിന് ആവശ്യം വേണ്ട രീതിയിൽ പെർഫോം ചെയ്യുന്നതിന്, അതിനൊരു ഏജൻറ്റായിട്ട് നിലകൊള്ളുന്നതിന് ആർക്കാണ്? സ്റ്റേറ്റിനാണ്. അതിൻ്റെ പിന്നിലോ പൊളിറ്റിക്സും ഉണ്ട്. അപ്പോൾ പൊളിറ്റിക്സിൻ്റെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ സൊസൈറ്റിയിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. When India set out on its journey as an independent nation, in spite of our claim of being democratic republic, the political participation was constrained by social and economic inequalities. അതായത് ഇന്ത്യയുടെ യാത്ര ഇൻഡിപെൻഡൻസിന് ശേഷം സ്വതന്ത്രമായ രീതിയിലുള്ള ഇന്ത്യയുടെ ഒരു യാത്ര മുന്നോട്ട് നയിക്കുന്ന വേളയിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ ഡെമോക്രസി നേടുന്നതിനുണ്ടായിരുന്നെങ്കിലും ആ തടസ്സങ്ങളെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷൻ എല്ലാം തന്നെ കൂടുതൽ ജനാധിപത്യമായ രീതിയിൽ പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് സാമൂഹ്യപരമായിട്ടും സാമ്പത്തികമായിട്ടുള്ള അസമത്വങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള പരിശ്രമം ഇവിടെ നടന്നിട്ടുണ്ട്. നെവർത്തിലെസ് പീരിയോഡിക് ഇലക്ഷൻസ് അറ്റ് നാഷണൽ, സ്റ്റേറ്റ് ആൻഡ് സോഷ്യൽ ആൻഡ് ലോക്കൽ ലെവൽസ് ആർ എൻകറേജ്ഡ്. അപ്പോൾ പീരിയോഡിക് ഇലക്ഷൻസ് ദേശീയ തലത്തിൽ, സംസ്ഥാന തലത്തിൽ, ലോക്കൽ ലെവലിലൊക്കെ നടക്കുന്ന ഇലക്ഷൻസ്, ജനാധിപത്യ സഭകളിലേക്കുള്ള ഇലക്ഷൻസ് എല്ലാം തന്നെ കൂടുതലായിട്ട് ട്രഡീഷണലായിട്ട് സപ്രസ് ചെയ്തിട്ടുള്ള ആൾക്കാരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് അങ്ങനെ സമൂഹത്തിൽ തഴയപ്പെടുന്ന ആളുകളെ കൂടി അവരുടെ ഒരു വിഗറസ് പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കുവാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. സോ ഇറ്റ് ക്യാൻ ബി സെഡ് ദാറ്റ് ഡെമോക്രസി ഹാസ് പ്രൂവ്ഡ് ടു ബി എ വെപ്പൺ എഗെയിൻസ്റ്റ് ദ പ്രിവിലേജസ് ആൻഡ് പവേഴ്സ് ഓഫ് യു. അതായത് ജനാധിപത്യം അത് വ്യക്തമാക്കുന്നത് എന്താണ്? അത് പല പ്രിവിലേജസും അനുഭവിച്ച് പോന്നിരുന്നവർക്കെതിരെ പോരാടുന്നതിന് വേണ്ടിയുള്ള ഒരു ആയുധവും, അതേപോലെ തന്നെ പവേഴ്സ് ഓഫ് ദ ഫ്യൂ, വളരെ കുറച്ച് പേരിൽ മാത്രം കേന്ദ്രീകൃതമായ ജനാധിപത്യത്തെ അതിനെ കൂടുതലായിട്ട് ശാക്തീകരിക്കുന്നതിനും ജനാധിപത്യത്തിൻ്റെ അന്തസ്സത്തയിലേക്ക് കൊണ്ടുവരുന്നതിനും സോഷ്യൽ ഡിസ്ക്രിമിനേഷൻ അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്നതിനുമൊക്കെ ആ ഒരു ഹൈറാർക്കിക്കൽ റിജിഡ് സൊസൈറ്റി സ്ട്രക്ചർ ഇവയൊക്കെ കുറേയൊക്കെ ഒഴിവാക്കുന്നതിനും സഹായകമായിട്ടുണ്ട്. എന്നാലും ഇത്തരത്തിലുള്ള പോസിറ്റീവ് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ ഇന്നും ജനങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. മാസ് പോവർട്ടി, ഇല്ലിറ്ററസി, കമ്മ്യൂണൽ വയലൻസ്, അട്രോസിറ്റീസ് എഗെയിൻസ്റ്റ് വുമൺ, ഇവയെല്ലാം പല പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്കിവിടെ ഹൈലൈറ്റ് ചെയ്യേണ്ടത് എന്തെന്ന് ചോദിച്ചാൽ 4ാമത്തെ യൂണിറ്റിലെ 2ാമത്തെ പാർട്ട് സോഷ്യൽ റിഫോംസ് ആൻഡ് ഇനീക്വാളിറ്റീസ് ഡ്യൂറിങ് കൊളോണിയൽ പീരീഡ്. ഈ കൊളോണിയൽ പീരീഡിലെ ഇനീക്വാളിറ്റീസിനെ സംബന്ധിച്ചും പിന്നീടുണ്ടായ സോഷ്യൽ റിഫോംസിനെ സംബന്ധിച്ചുമാണ് ഇവിടെ നോക്കുന്നത്. ദി സോഷ്യൽ റിഫോം മൂവ്മെൻറ്റ്സ് ഓഫ് ദി 19th century അറ്റാക്ക്ഡ് കാസ്റ്റ് സിസ്റ്റം വിച്ച് വാസ് ഗ്രേഡഡ് ഇൻ ടു ഹൈറാർക്കി ഓഫ് സ്റ്റാറ്റസ്. അറ്റ് ദി ബോട്ടം ഓഫ് ദിസ് കാസ്റ്റ് സിസ്റ്റം വെയർ പ്ലേസ്ഡ് ദ അൺടച്ചബിൾസ് ഹു കോൺസ്റ്റിറ്റ്യൂട്ടഡ് നിയർലി 25% ഓഫ് ദ ഹിന്ദു പോപ്പുലേഷൻ ആൻഡ് സഫേർഡ് ദ വേഴ്സ്റ്റ് ഫോം ഓഫ് ഡിസ്ക്രിമിനേഷൻ. അതായത് താഴെത്തട്ടിലുള്ള ജനത, അത് അൺടച്ചബിൾ കാസ്റ്റ് എന്ന രീതിയിൽ കണക്കാക്കി പോന്നിരുന്ന വിഭാഗം, അവരെല്ലാവരും തന്നെ ഏകദേശം 25%-ഓളമാണ് ഹിന്ദു പോപ്പുലേഷൻ്റെത്. അതുകൊണ്ട് അവരെ ഏറ്റവും കൂടുതൽ ഡിസ്ക്രിമിനേഷൻ അതിൻ്റെ ഏറ്റവും സീരിയസ് ഫോമിൽ
അനുഭവിക്കാനിടയായതും ഇവർ തന്നെയാണ് എന്നതാണ് സത്യം. അപ്പോൾ ഇതിനിടയിൽ അവർക്കൊരു ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പൊതുനിരത്തിൽ ഇറങ്ങി നടക്കരുത്, ടെമ്പിളിൽ പ്രവേശിക്കരുത്, പബ്ലിക്കായിട്ടുള്ള ടാങ്കൊന്നും ഉപയോഗിച്ച് വെള്ളം കുടിക്കരുത്, അതുപോലെ ഇറിഗേഷൻ കനാൽസ് ഹയർ കാസ്റ്റ് ഉപയോഗിക്കുന്നതൊന്നും ഉപയോഗിക്കരുത്. ഇങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും അവരിലുണ്ടായിരുന്നു. ദയവായി